അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഇന്നത്തെ മജ്‌ലിസിൽ അതിപ്രധാനപ്പെട്ട ദിക്ർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അതിമനോഹരമായ ദിക്ർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ഒരു ദിക്ർ ഇത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് മത്സ്യവയറ്റിൽ വെച്ച് ചൊല്ലിയ ദിക്റാണ്. അവിടെ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്താൻ കാരണമാക്കിയ ഒരു ദിക്റാണ് ഈ ഒരു ദിക്ർ എന്നുള്ളത്. അവിടുന്ന് പറയുന്നു, ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലൻ മുസ്ലിമുൻ ഫി ഷൈഇൻ ഖത്തു ഇല്ലാ ഇസ്തജാബ അല്ലാഹു ലഹു. ഒരു മുസ്ലിമായ മനുഷ്യൻ, ഒരു വ്യക്തി ഈ ഒരു ദിക്ർ എന്ത് ഉദ്ദേശം കരുതി ചൊല്ലിയാലും ആ ഉദ്ദേശം, അവൻ ആഗ്രഹിക്കുന്ന, അവന്റെ മനസ്സിൽ കൊതിക്കുന്ന ആ ഒരു വിഷയം അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുക്കും. അല്ലാഹു തആല അവന് നേടാനുള്ള എല്ലാ വഴികളും അല്ലാഹു തആല അവന്റെ മുമ്പിൽ അല്ലാഹു തആല തുറന്നിട്ട് കൊടുക്കും. സർവ്വ ഉദ്ദേശങ്ങൾ, സർവ്വ ആഗ്രഹങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല കാര്യങ്ങളും അല്ലാഹു തആല പൂർത്തിയാക്കി തരാൻ, അതിവേഗത്തിൽ പൂർത്തിയാക്കി തരാൻ ഈ ഒരു ദിക്ർ കാരണമാണ്. ഈ ഒരു ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ്. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. എല്ലാവരും കൂടെ 100 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ദിക്ർ എത്തി ചൊല്ലുക. അല്ലാഹു തആല നമുക്ക് ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين.
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين അള്ളാഹുവിനെ സ്വീകരിക്കണം റഹ്മാനെ. നാം ചൊല്ലിയ നിന്റെ മഹത്വമേറിയ ഈ ഒരു ദിക്ർ നീ കബൂൽ ചെയ്യണം അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും നമുക്കതിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ, നമ്മുടെ എല്ലാ പ്രയാസങ്ങൾ തീർന്നു കിട്ടാൻ, ദുനിയവിയും ഉഖ്റവിയുമായ എല്ലാ ഉദ്ദേശങ്ങൾ പൂർത്തിയായി കിട്ടാൻ നമ്മുടെ ഭാഗത്തു നീ സ്വീകരിക്കണം അല്ലാഹ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് നീ ഉത്തരം നൽകണം റഹ്മാനെ. എല്ലാവരും കൂടെ നാരിയത്തു സ്വലാത്ത് 11 തവണ വീതം ചൊല്ലുക. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به
الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. وصل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. അള്ളാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ, അള്ളാഹുവേ നീ കബൂൽ ചെയ്യണം. നീ നമ്മളിൽ നിന്ന് സ്വീകരിച്ച് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം. അവിടുത്തെ മാതാപിതാക്കൾ, അവിടുത്തെ ഭാര്യന്മാർ, അവിടുത്തെ മക്കള്, പേരമക്കൾ, അവിടുത്തെ സ്വഹാബുൽ കിറാമിന്റെ ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ അവിടുത്തെ ഉപ്പാപ്പമാരുടെ ഉമ്മാമമാരുടെ ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അല്ലാഹുവേ അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണം റഹ്മാനെ. എല്ലാ അംബിയാ, മുർസലീങ്ങൾ, സ്വാലിഹീങ്ങൾ, മശായിഖന്മാർ, ഗൗസുൽ അഅ്ലം ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണം അല്ലാഹുവേ. നമ്മുടെ കുടുംബത്തിൽ മരിച്ചു പോയ സർവ്വ മുഅ്മിനാത്തുകളുടെ ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം ഖബർ ജീവിതം നീ സന്തോഷകരമാക്കണം റഹ്മാനെ. ദറജകൾ നീ ഉയർത്തി കൊടുക്കണം അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും സന്തോഷത്തോടു കൂടെ ഇസ്സത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണം അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراحمين يا الملك الجبار يا راج سيدا يا الله. അല്ലാഹുവേ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവും ഒരുപാട് തെറ്റുകൾ ചെയ്ത പാവങ്ങളാണ് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദന്മാർ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബക്കാർ, ഭാര്യ, മക്കൾ, ജ്യേഷ്ഠാനുജൻ, പെങ്ങന്മാർ, എല്ലാ മുഅ്മിനാത്തുകളുടെ സർവ്വ പാവങ്ങൾ നീ പുറത്തു തരണം റഹ്മാനെ. നീ ബറക്കത്ത് ചെയ്യണം നീ ഐശ്വര്യം നൽകണം നീ റഹ്മത്ത് ചെയ്യണം കൽബ് ശുദ്ധിയാക്കണം റഹ്മാനെ. സലീമായ മനസ്സ് നൽകണം സലീമായ കൽബ് നൽകണം ഹുസ്നുൽ ഖുൽഖ് നൽകണം സുൽ ഖുൽഖ് നമുക്കാർക്കും തരല്ലേ ഹുസ്നുൽ ഖാത്തിമ നൽകണം റഹ്മാനെ. അല്ലാഹുവേ നമ്മുടെ സ്വഭാവങ്ങൾ നന്നാക്കണം ആരോടും വെറുപ്പില്ലാതെ, ഹസദില്ലാതെ, കിബറില്ലാതെ, വഞ്ചനയില്ലാതെ, ഫിത്നയില്ലാതെ, ഗൈബത്ത് നമീമത്ത് പറയാതെ നല്ല മനസ്സിന്റെ ഉടമകളാക്കണം റഹ്മാനെ. ആരോടും ദേഷ്യമില്ലാതെ, കിബറില്ലാതെ നല്ലൊരു ജീവിതം നൽകണം ഇസ്സത്തുള്ള ജീവിതം നൽകണം അഭിമാനമുള്ള ജീവിതം നൽകണം ചെയ്യുന്ന സർവ്വ ആരാധനകളിൽ
സൽക്കർമ്മങ്ങളിൽ നമുക്ക് ഇഖ്ലാസ് നൽകണമല്ലോ, ഇഖ്ലാസ് നൽകണമല്ലോ. ചെയ്യുന്ന നിസ്കാരങ്ങൾ, നിർവഹിക്കുന്ന നിസ്കാരങ്ങളിലെല്ലാം ഇഖ്ലാസും ഭക്തി നൽകണമല്ലോ. അല്ലാഹു എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും കൃത്യമായി നമുക്ക് അതിന്റെ മുറ പോലെ നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകണം റഹ്മാനെ. ഈ തൗഫീക്ക് നൽകണം റഹ്മാനെ, ഈ തൗഫീക്ക് നൽകണം റഹ്മാനെ. നമുക്ക് നേരെ വരുന്ന എല്ലാ സിഹറും കണ്ണേറും എല്ലാ ഹാസിദീങ്ങളുടെ ഹസദും ഞങ്ങളെ നീ ദൂരത്താക്കണമല്ലോ. ഞങ്ങൾക്കെതിരെ വരുന്ന ഇത്തരത്തിലുള്ള എല്ലാ ശൈത്വാനിയായ എല്ലാ വസ്വാസുകളെ തൊട്ട്, ഫിത്നകളെ തൊട്ട് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. ഞങ്ങളെ സന്താനങ്ങളെയും കാത്തു രക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഒരു അപകടത്തിലോ പ്രയാസപ്പെടുത്തുന്ന മരണങ്ങളിലോ രോഗങ്ങളിലോ ഞങ്ങളെ നീ പെടുത്തല്ലേ അല്ലാ. മാരക രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. നമ്മുടെ മജ്ലിസിൽ കൂടുന്നവരുണ്ട്, അവരുടെ കുടുംബക്കാരുണ്ട്, അവരുടെ മാതാപിതാക്കളും മക്കളുണ്ട്. അല്ലാഹുവേ, ആജിലായ ശിവ കൊടുക്കണമല്ലോ, അതാമായ ശിവ കൊടുക്കണമല്ലോ. നല്ല പരിഹാരമാർഗം നീ കൊടുക്കണമല്ലോ. ഇസ്സത്തുള്ള ജീവിതം, അന്തസ്സുള്ള ജീവിതം അവർക്കും നമുക്കെല്ലാം നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. ആയുഷ്കാലത്ത് ഒരുപാട് തവണ ഹജ്ജും ഉംറയും നിർവഹിക്കാനും ഹബീബായ തങ്ങളെ റൗള ശരീഫ് ധാരാളം സിയാറത്ത് ചെയ്യാനും ഇവിടുത്തെ ഭൂമുഖം സ്വപ്നത്തിലും യഖ്ളത്തിലും ഒരുപാട് തവണ ദർശിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമല്ലോ, തൗഫീക്ക് നൽകണം റഹ്മാനെ. ആ പൂമുഖം ലംഘുന്ന പൂമുഖം നമുക്കൊരുപാട് തവണ മനാമിലും യഖ്ളത്തിലും ദർശിക്കാനുള്ള തൗഫീക്ക് നൽകണമല്ലോ. ധാരാളം സ്വലാത്ത് ചൊല്ലാനും സ്വലാത്ത് ചൊല്ലി ചൊല്ലി നമ്മുടെ നാവിനും നമ്മുടെ മനസ്സിനും പച്ചപ്പ് വരുത്തണം റഹ്മാനെ. അല്ലാഹുവേ, ആരെ കുറിച്ചും ഒന്നും പറയാതെ നല്ലത് മാത്രം സംസാരിക്കാനും പ്രവർത്തിക്കാനും പ്രചരിപ്പിക്കാനും ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള തൗഫീക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, വീടില്ലാതെ വിഷമം പറഞ്ഞവർക്ക് ഖൈറായ നല്ല ബറക്കത്തുള്ള ഐശ്വര്യമുള്ള സന്തോഷമുള്ള ഇസ്സത്തുള്ള നല്ല വീടും വാഹനവും നൽകണം അല്ലാഹ്. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് ഖൈറായ നല്ല ജോലി നൽകണമല്ലോ, മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണമല്ലോ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം ലഭിക്കുന്ന മക്കളാക്കണം റഹ്മാനെ. തന്ന മക്കളെ നീ ആലിമീങ്ങളാക്കണം റഹ്മാനെ, ഹഫ്ളീങ്ങളാക്കണം റഹ്മാനെ. ദീനിന്റെ സംരക്ഷകരാക്കണം റഹ്മാനെ, ദീനിന്റെ പ്രചാരകരാക്കണമല്ലോ, മുത്തക്കീങ്ങളാക്കണമല്ലോ. തെമ്മാടികളാക്കല്ലയല്ല, വ്യഭിചാരികളാക്കല്ലയല്ല, കള്ളുകുടിയന്മാരാക്കല്ലയല്ല, മയക്കുമരുന്ന് കഴിക്കുന്നവരാക്കല്ലയല്ലോ, ഹറാമു കാണുന്നവരും കേൾക്കുന്നവരുമാക്കല്ലയല്ലോ. അല്ലാഹുവേ, നീ അനുവദിച്ച കാര്യങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കുന്ന മുത്തഖീങ്ങളായ മക്കളാക്കണമല്ലോ. ഞങ്ങളെ കൂട്ടത്തിൽ ചേർക്കണം റഹ്മാനെ. അല്ലാഹുവേ, വിവാഹപ്രായമെത്തിയ എത്രയോ യുവതി-യുവാക്കൾ നമ്മുടെ കൂട്ടത്തിൽ നിരന്തരം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. ഇത്രയും പെട്ടെന്ന് നിയോജനകളെ കൊടുത്ത് ഖൈറായ ദാമ്പത്യ ജീവിതം അവർക്ക് നമുക്കെല്ലാം നീ പ്രദാനം ചെയ്യണം റഹ്മാനെ, നീ പ്രദാനം ചെയ്യണമല്ലോ. നീ തൗഫീക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളാരെയും നീ അപകടത്തിൽ പെടുത്തല്ലേ അല്ല, മാരക രോഗങ്ങൾ തന്ന് പരീക്ഷിക്കല്ലേ അല്ല. വല്ല രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ, മുളച്ചു വരുന്നുണ്ടെങ്കിൽ നീ നശിപ്പിച്ച് കളയണമല്ലോ, തുടച്ച് മാറ്റണമല്ലോ. അല്ലാഹുവേ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് എത്രയും പെട്ടെന്ന് ഖൈറായ വഴി നീ തുറന്നു കൊടുക്കണമല്ലോ. സാഹചര്യങ്ങൾ വരുമ്പോൾ അറിയാതെ വാങ്ങിവെച്ച ഇസ്സത്തിന് വേണ്ടി വാങ്ങിവെച്ച കടങ്ങളാണ് അല്ലോ, കൊടുത്തു വീട്ടാനുള്ളൊരു വഴി കാണുന്നില്ല റബ്ബേ. സാമ്പത്തിക ശേഷി നൽകണമല്ലോ, ഇസ്സത്തുള്ള ജീവിതം നൽകണമല്ലോ. മരണത്തിന് മുമ്പ് സർവ്വ പാപങ്ങൾ പൊറുക്കപ്പെട്ട നിലക്ക് എല്ലാ കടബാധ്യതകൾ കൊടുത്തു വീട്ടിയ നിലക്ക് പരിശുദ്ധ മദീനയിൽ ചെല്ലാനും അവിടെ ചെന്ന് ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനും ഒടുവിൽ നമുക്ക് മൂവം ദർശനമേറ്റ നിലക്ക് നമുക്ക് അവിടെ വെച്ച് മരിക്കാനുള്ള തൗഫീക്ക് നൽകണമല്ലോ. ജന്നത്തുൽ ബഖിയയിൽ പോയി കിടക്കാൻ മുത്തായ തങ്ങൾ പരിശുദ്ധ മദീനയുടെ മണ്ണൊന്ന് മുത്തം കൊടുത്ത് കവള് ചേർത്ത് വെച്ച് കിടക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമല്ലോ. തൗഫീക്ക് നൽകണം റഹ്മാനെ, തൗഫീക്ക് നൽകണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين، يا أرحم الراحمين، يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم.
صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع